വെൽക്കം ബാക്ക്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വീട്ടിൽ വെള്ളം കയറിയിട്ടൊന്നുമില്ല എന്ന് വിശ്വസിക്കുന്നു. വെള്ളം കയറിയെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ വെള്ളം കയറിയെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ഡൗൺ ചെയ്യാം. ഞങ്ങളുടെ വീട്ടിൽ വെള്ളം കയറിയിട്ടില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും കേരളയുടെ അവസ്ഥ അറിയുന്നതല്ലേ? നിങ്ങളുടെ വീട്ടിൽ വെള്ളമൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ഡൗൺ ചെയ്യാം. ഞാൻ ആദ്യം തന്നെ പറയാൻ പോകുന്നത് മറ്റേ ഈ ഫ്ലഡ് തുടങ്ങണേക്ക് മുമ്പ് ഞാൻ കുറച്ച് ക്ലിപ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ വീട്ടിൽ നടന്നതും പിന്നെ ഞാൻ ഫ്ലഡൊക്കെ വരണേക്ക് മുമ്പ് ചാലക്കുടിയിലോട്ട് പോയിട്ടുണ്ടായിരുന്നു, എൻ്റെ അമ്മ വീട്ടിലോട്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് പോയപ്പോൾ അവിടെ കുറേ വെള്ളം തങ്ങി നിൽക്കുന്നതൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഇപ്പോൾ തന്നെ കാണിക്കാം. പിന്നെ എൻ്റെ അമ്മ വീട് നോർത്ത് ചാലക്കുടിയിലാണ്. സൗത്ത് ചാലക്കുടിയിലാണ് വെള്ളം കയറിയിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ ചാലക്കുടിയുടെ അവസ്ഥ. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയിട്ട് വരുന്ന സമയത്തൊക്കെയാണ് ഇതുപോലൊക്കെ പ്രശ്നം ഉണ്ടായത്. ഇപ്പം കുഴപ്പമില്ലാണ്ട് കുറച്ച് കുറഞ്ഞ് വരുന്നുണ്ട്. എനിക്ക് ഇത്രയും ദിവസം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. എന്താ വെച്ചാൽ ഈ ഇലക്ട്രിസിറ്റി ഉണ്ടായില്ല, കറണ്ട് ഉണ്ടായില്ല, നെറ്റ് ഉണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല. അത് കാരണം പിന്നെ ഫോണിൻ്റെ ചാർജ് എടുത്താൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അത് കാരണം വീഡിയോ എടുത്തില്ല. അത് കാരണം ഇപ്പം നമുക്ക് ക്ലിപ്സിലോട്ട് പോകാം. ക്ലിപ്സിലോട്ട് പോയി കഴിഞ്ഞിട്ട് ഞാൻ എല്ലാ കാര്യങ്ങളും പറയാം. ഫ്രണ്ട്സ്, സോ ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ ഭയങ്കര മഴയാണ്. ഇന്നലെ ഉച്ചയ്ക്ക് തൊട്ട് ഭയങ്കര മഴയായിരുന്നു. അത് കാരണം മുല്ലപ്പെരിയാർ ഡാമൊക്കെ തുറന്നു. അതാണ് ഏറ്റവും വലിയ ബിഗസ്റ്റ് ഡാം ഞങ്ങളുടെ ഇവിടെ. അപ്പോൾ മുല്ലപ്പെരിയാർ ഡാം തുറന്നു, എല്ലായിടത്തും വെള്ളം കയറി. ഇപ്പം എപ്പോഴും ഭയങ്കര മഴയാണ്. ഇപ്പം ഒരു 10-11 മണിയായിട്ടുണ്ടാകും കാലത്ത്. ഇന്നലെ ഉച്ചയ്ക്ക് തുടങ്ങിയിട്ടാണ്. ഇപ്പോഴും ഭയങ്കര മഴയാണ്. ഞങ്ങളുടെ അവിടെയുള്ള പാടല്ലേ, ആ പാടത്തൊക്കെ വെള്ളം കയറി. ഞാനതിപ്പോൾ കാണിക്കാം കേട്ടോ. മുകളിൽ പോവാം. പിന്നെ മുകളിൽ മാത്രമല്ല, ഇവിടെ നോക്കും, ഇവിടെ ഒക്കെ വെള്ളം മഴ പെയ്തിട്ട് വെള്ളമൊക്കെ കണ്ട. പിന്നെ ഞങ്ങളുടെ പാടത്ത് കയറിയ വെള്ളം ഞാനിപ്പോൾ കാണിക്കാട്ടാ. ഞങ്ങളുടെ വാഴയുടെ ഇതാണ്. ഇവിടെയൊക്കെ വെള്ളമൊക്കെ കണ്ട കയറിക്കണത്. അത് മാത്രമല്ല, അതിൻ്റെ പുറകിലൊരു റൈസ് ഫീൽഡ് കണ്ടൊക്കെയാണ്. അവിടെ പുഴ പോലെയായി ഇപ്പം. ഈ ഇടയെ കൂടെ നോക്കിയാൽ കാണാൻ പറ്റും. കണ്ട എന്താ അവിടെ വെള്ളം ഇരുന്ന് ഒഴുകണത്. ഞങ്ങളുടെ വീട്ടിലോട്ട് കയറാൻ പോണ രീതിയിലാണ്. അതുപോലെ വെള്ളം കയറി കിടക്കാണ്. സ്നോട്ടി മോളിൽ നിന്ന് ടെറസിൽ നിന്ന് വെള്ളം വീഴണതാണ്. പിന്നെ ഞങ്ങളുടെ ഫ്രണ്ടിൽ വെള്ളം കയറിയിട്ടില്ല, പക്ഷെ മഴയുടെ കാരണം വെള്ളം കുറച്ച് ഇതുപോലെ തങ്ങി നിൽക്കുന്നത്. അത് ഞാൻ കാണിക്കാം. ഫ്രണ്ടിൽ ഈ കുടയൊക്കെ ഉണക്കാൻ വെച്ചിട്ടുണ്ട്, അത് മൈൻഡ് ചെയ്യണ്ട. അവിടെയൊക്കെ കണ്ട കുറേശ്ശെ വെള്ളം തങ്ങിയിട്ടുള്ളൂ, കുറേശ്ശെ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്ന് ശരിക്കും ഒരു ഇൻഡിപെൻഡൻസ് ഡേ ആയിരുന്നു. പക്ഷേ അടിച്ചു പൊളിക്കാനൊന്നും പറ്റില്ല. എന്ന് വെച്ചാൽ ഈ മഴ കാരണം പുറത്തിറങ്ങാൻ പറ്റില്ല, ഡാമുകൾ തുറന്നു. അപ്പോൾ അതുപോലെ
ഇൻഡിപെൻഡൻസ് ഡേ സ്കൂളിൽ ഞങ്ങൾക്ക് ഒരു റാലി ഉണ്ടായിരുന്നു, ഫ്ലാഗ് ഹോസ്റ്റിംഗ് റാലി. 8th 7th നിർബന്ധമായിരുന്നു പോകാൻ. പക്ഷേ ഞങ്ങൾക്ക് ഭാഗ്യമുണ്ട് സ്കൂളിലേക്ക് പോകേണ്ടതുള്ളത്. ഈ മഴ കാരണം അവർ പറഞ്ഞ് ഫ്ലാഗ് ഹോസ്റ്റൊക്കെ ചെയ്യും, പക്ഷേ റാലിക്ക് വരണ്ട, നിർബന്ധമൊന്നുമില്ല, ആവശ്യമുള്ളവർക്ക് മാത്രം വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. പിന്നെ അങ്ങനെ പിന്നെ മിക്കവാറും നാളെ സ്കൂളുണ്ടാവില്ല ഈ മഴ കാരണം. പിന്നെ എക്സാം കഴിഞ്ഞ് അടുത്ത ആഴ്ച മൺഡേ, ഇന്ന് ട്യൂസ്ഡേ ആണ്. നാളെയല്ല സോറി, അടുത്ത വീക്ക് മൺഡേ, ഈ വരുന്ന വീക്ക് മൺഡേ ഞങ്ങൾക്ക് ഓണം സെലിബ്രേഷൻ, പിന്നെ ഹോളിഡേ. ഓണം സെലിബ്രേഷൻ്റെ കോസ്റ്റ്യൂംസൊക്കെ എനിക്ക് കിട്ടുമ്പോൾ ഞാൻ കാണിക്കാം. പിന്നെ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിപ്പോൾ പാത്രം എടുക്കാൻ പോവാണ്. ശരിക്കും ഞങ്ങൾ പൈപ്പിലാണ് കഴുകാറ്, പക്ഷേ ഇപ്പം മഴ കാരണം കറണ്ടെല്ലാം പോയിക്കാണ്. അത് കാരണം മമ്മി എനിക്ക് പൈപ്പ് ഉപയോഗിക്കാൻ സമ്മതിക്കില്ല. അത് കാരണം മഴവെള്ളം വേണം ഉപയോഗിക്കാൻ. ഇൻഡിപെൻഡൻസ് ഡേ ആയാലും ഞങ്ങൾക്ക് ഒരു സ്വാതന്ത്ര്യം ഇല്ല വീട്ടിൽ. ഇവിടെ പാത്രം കഴുകാൻ ഇങ്ങനെ ഞാനിരിക്കണം വെള്ളത്തിൽ. പക്ഷേ എനിക്ക് ഈ രീതി ഭയങ്കര ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ എനിക്ക് ഇപ്പം പുതിയ ടെക്നോളജി വന്നു, കാരണം ഫുൾ ടെക്നോളജിക്കാരന് എല്ലാം ചെയ്യുന്നത്. പക്ഷേ എനിക്ക് ഓൾഡ് രീതിയാണ് ഇഷ്ടം. അതൊക്കെ ഇപ്പം ചെയ്യുന്നത് നല്ല ഫണ്ണാണ് അതൊക്കെ ചെയ്യാൻ. അത് കാരണം നമുക്ക് പാത്രം കഴുകാൻ പോവാം. മറ്റേ വീഡിയോയിൽ ഇവിടെ ഭയങ്കര
വെജിറ്റബിൾസ് ഇല്ല. അവിടെ നോക്കുമ്പോ ആ ഭാഗം നോക്ക്. സൈഡ് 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 അമ്പലത്തിലോട്ടുള്ള റോഡ് പൊട്ടിപ്പോയി. അത് പൊട്ടി കാണാൻ കൂടി ഇവിടം വരെ എത്തി. ഷെഡ് പോയി. ഇതൊക്കെ ആരൊക്കെ താമസിക്കുന്നുണ്ടാവോ? ഈ വീടിനൊന്നും അപ്പോൾ ഞാനിന്ന് പുറത്തൊക്കെ പോയി വീഡിയോ ക്ലിപ്പ് കണ്ടതല്ലേ, ഞാൻ പുറത്തൊക്കെ പോയി. റോഡിലൊക്കെ ഭയങ്കര വെള്ളമാണ്. ഫുൾ ഞങ്ങൾ വട്ടം കറങ്ങി വേറെ സ്ഥലത്ത് പോയി. അവിടെ പോയപ്പോൾ വെള്ളം കയറി. അടുത്ത സ്ഥലത്ത് പോയി അവിടെ വെള്ളം കയറി. അങ്ങനെ ചുറ്റി കറങ്ങിയൊക്കെയാണ് വന്നത്. എൻ്റെ അമ്മോ. സോ ദാറ്റ്സ് ഇറ്റ്. നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ പോണേക്ക് മുമ്പ് ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഹോപ്പ് ഫോർ ദ ബെസ്റ്റ്. ഈ അവസ്ഥയൊക്കെ മാറുന്ന. പിന്നെ ഞങ്ങൾക്ക് 2 ദിവസം അവധി കിട്ടിയിട്ടുണ്ട് എക്സ്ട്രാ. എന്താ വെച്ചാൽ ഈ കേരളത്തിൽ 33 ഡാൻസ് ഉണ്ട്. അതിൽ 32 അല്ലെങ്കിൽ 33 എത്രയോ ഡാൻസ് കൗണ്ടർ തുറന്നു. ഒരുമിച്ചാണ് തുറന്നു ഇന്നലെ രാത്രി. അതന്നെ ഇന്നലെ രാത്രി. അത് കാരണമാണ് ഈ അവസ്ഥയൊക്കെ വന്നത്. അത് മാത്രമല്ല ഭയങ്കര മഴയുമാണ്. മഴയും ഈ ഡാമും ഒരുമിച്ച് വരുന്നത് കാരണം ഇതുപോലെ ആയത്. അപ്പോൾ ഞങ്ങൾക്ക് 2 ദിവസം അവധി കിട്ടി. ഇന്ന് വെനസ്ഡേ. അപ്പോൾ നാളെ തേഴ്സ്ഡേയും ഫ്രൈഡേയും ഞങ്ങൾക്ക് ഹോളിഡേ ആണ്. പിന്നെ സാറ്റർഡേ സൺഡേ പിന്നെ മൺഡേ ഞങ്ങൾക്ക് ഓണം സെലിബ്രേഷൻ കഴിഞ്ഞിട്ട് പിന്നെ ഫുൾ ഓണം ഹോളിഡേയ്സ് 10 days 29th തുറക്കും. സോ അങ്ങനെയാണ് ഇപ്പോൾ നടക്കുന്നത്. ഓക്കെ, സോ ലെറ്റ്സ് ഗോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ അവസ്ഥയൊക്കെ എല്ലാവർക്കും അറിയണ്ടേ. അപ്പോൾ അത് കാരണം ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ടു മൈ ചാനൽ. ബൈ. നിങ്ങളൊക്കെ അത് കണ്ടില്ലേ? ആ വെള്ളം കയറണേക്ക് മുമ്പുള്ള അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. ഇപ്പോൾ വെള്ളം കയറുമ്പോൾ എന്തുമായിരിക്കും? ചാലക്കുടിയിൽ മിക്ക കടകളും മുങ്ങി. അതിൻ്റെ കട ഫുള്ളും മുങ്ങി. പിന്നെ എൻ്റെ കാര്യം ഞാൻ ആദ്യം തന്നെ പറയട്ടെ. എൻ്റെ വീട്ടിൽ പുറകിൽ പറമ്പാണ്. നിങ്ങൾ നേരത്തെ ക്ലിപ്സിൽ നിങ്ങൾ കണ്ടതല്ലേ പറമ്പ്. ഇപ്പോഴത്തെ അവസ്ഥ അതുപോലെയല്ല. പറമ്പ് കായൽ പോലെ ഒഴുകാണത്. അത് കായൽ പോലെ ഒഴുകാണ്. പിന്നെ അവിടെ ചെന്ന് നിൽക്കുമ്പോൾ ഈ മീനുകളുടെ മണമാണ്. നിറച്ച് മീനുകളുടെ മണം. പിന്നെ പിന്നെ ഇതില്ലേ പുറകിലത്തെ പറമ്പ്, അത് ഞങ്ങളുടെ ഒരു പറമ്പും കൂടി ഉണ്ട്. അപ്പോൾ ഞങ്ങളൊരു ഗേറ്റ് വെച്ചിട്ടുണ്ട് ഞങ്ങളുടെ വീടിന് പുറകിൽ. ആ ഗേറ്റിൻ്റെ ജസ്റ്റ് ഇത് വീട് ഇവിടെ വരെ ഗേറ്റിൻ്റെ ഇവിടെ വരെ വന്നു. ഒരു സ്റ്റെപ്പും കൂടി ഉണ്ടായുള്ളൂ കയറി വരാൻ. ഭാഗ്യത്തിന് കയറി വന്നില്ല. അപ്പോഴേക്കും വെള്ളമൊക്കെ കുറഞ്ഞു. ഓക്കെ, പിന്നെ കേരളയിൽ 33 ഡാംസ് ഉണ്ട്. ആ 33 ഡാംസും തുറന്നു. അതും ഒരേ സമയത്ത്. അതാണ് ഏറ്റവും വലിയ പ്രശ്നമായത്. പിന്നെ പിന്നെ നമ്മുടെ കുറേ കസിൻസൊക്കെ വെള്ളത്തിൻ്റെ ഭാഗത്തൊക്കെ ഉണ്ട്. കുണ്ടൂരിലൊക്കെ വെള്ളം കയറി. അവിടെ എൻ്റെ അമ്മൂമ്മയുടെ വീടാണ്. അവിടെ വെള്ളം കയറി അവരെ രക്ഷിച്ചൊക്കെ ചെയ്തു. സേഫായിരിപ്പുണ്ട്. പിന്നെ ഈ ശർക്കരയ്ക്ക് ഭയങ്കര എരിവാ. അല്ല, ശർക്കര റൊട്ടിക്ക് ഭയങ്കര എരിവാ.
പിന്നെ ഇപ്പോഴും ഞങ്ങളുടെ വീടിൻ്റെ മുകളിൽ കൂടെ ഹെലികോപ്റ്റേഴ്സ് പോകുന്നുണ്ട്. ചില ഭാഗത്തൊക്കെ മുഴുവനായിട്ട് രക്ഷിക്കാൻ പറ്റിയിട്ടില്ല. അത് കാരണം അവിടേക്ക് ഫുഡ് എത്തിച്ചു കൊടുക്കാണ്. പിന്നെ കുറേ ഇന്ത്യയിലത്തെ കുറേ സ്റ്റേറ്റ്സ് ഇതിന് സഹകരിക്കുന്നുണ്ട്. കുറേ പേര് ഇതുപോലെ അവരുടെ രാജ്യത്തിന് ഭക്ഷണം ഉണ്ടാക്കി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഇവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടി, വെള്ളത്തിൽപ്പെട്ടവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടി, ക്യാമ്പിലോട്ടൊക്കെ കൊടുക്കാൻ വേണ്ടി. ഇവിടെ ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു പള്ളി കണ്ടിട്ടില്ല? അയ്യോ, കാണാൻ പറ്റുന്നില്ല. അവിടെ ഒരു കപ്പല ഞാനിപ്പോൾ കാണിക്കാം. അതന്നെ അതൊരു കപ്പേളയാണ്. അത് കപ്പേളയുടെ തൊട്ടടുത്ത് തന്നെ പള്ളി. കാണാൻ പറ്റാത്തതാണ്, സോറി. ആ പള്ളിയിലും വരെ ക്യാമ്പുണ്ട്. എന്നുവെച്ചാൽ ഞങ്ങളുടെ ചുറ്റുപാട് വെള്ളം കയറിയിട്ടുണ്ട്. ചുറ്റുപാടെന്ന് വെച്ചാൽ റോഡ്, ഞങ്ങളുടെ ഫ്രണ്ടിലത്തെ റോഡൊന്നുമല്ല, ചുറ്റുമുള്ള സ്ഥലങ്ങൾ. കരപ്പാശ്ശേരി അവിടെയൊക്കെ വെള്ളം മുങ്ങിയിട്ട് ഇവിടേക്ക് ആൾക്കാർ വരാണ് ക്യാമ്പിന്. പിന്നെ ഞങ്ങളെ വീട്ടിൽ വെള്ളം കയറുന്ന വിചാരിച്ചിട്ട് എല്ലാം രാത്രികൾ ഞങ്ങളുടെ പഴയ വീടിന് തൊട്ടടുത്താണ്. പക്ഷെ അവിടെ കുറച്ചും കൂടി സേഫറാണ് അവിടെ. അപ്പോൾ എല്ലാം രാത്രി അവിടേക്ക് പോകും. പിന്നെ ഒരു മെയിൻ പോയിൻ്റാണ് ഈ സമയത്ത്. ഇതിപ്പോൾ 20th മൺഡേ. ഇന്നാണ് ശരിക്കും ഞങ്ങളുടെ ഓണം സെലിബ്രേഷൻ സ്കൂളിൽ. വെള്ളം പൊങ്ങിയ കാരണം ഞങ്ങളുടെ സ്കൂളിലും ക്യാമ്പുണ്ട്. എന്നിട്ട് ഞങ്ങളുടെ എല്ലാം സ്കൂളിൽ പൂട്ടി വെച്ചിട്ടാണ് ഞങ്ങളുടെ സ്കൂളിലത്തെ ഓണം സെലിബ്രേഷൻ പോയി. പിന്നെ 24th, ഇന്ന് 24th ഓണം. അതും മിക്കവാറും പോവും. മാവേലി ഈ ഭൂമിയുടെ അടിയിൽ നിന്നല്ല വരുന്നത്. അപ്പോൾ മാവേലി വരുമ്പോൾ ഇവിടുത്തെ എല്ലാ പ്രശ്നങ്ങളും മാറ്റി തരുന്ന വിശ്വസിക്കുന്നു. അപ്പോൾ മിക്കവാറും ഓണവും അങ്ങനെ പോയി. എനിക്ക് നെറ്റും കറണ്ടും എല്ലാം വന്നത് ഇന്നലെ വൈകുന്നേരമാണ്. ഇപ്പം നെറ്റ് പോയി വീണ്ടും. ഇന്നലെ വൈകുന്നേരം. പിന്നെ ഇന്ന് കാലത്ത് വരെ ഉണ്ടായിരുന്നു. അല്ല, ഉച്ചയ്ക്കാണ് കിട്ടിയത്. ഉച്ചയ്ക്ക് തൊട്ട് ഇന്ന് കാലത്ത് വരെ ഉണ്ടായിരുന്നു. അപ്പോഴും തന്നെ അറിഞ്ഞ ഈ വേൾഡ് ഫുള്ളും കേരളത്തിന് വേണ്ടി സഹായിക്കുന്നുണ്ടെന്ന്. അവർ ഹോൾ വേൾഡ് ഞങ്ങൾക്ക് പൈസയും അവിടുത്തെ ഫുഡൊക്കെ തരുന്നുണ്ട്. എനിക്ക് അതിനൊക്കെ നന്ദി പറയാണ്. പിന്നെ ഈ കേരള തിരിച്ച് പഴയ 1 വീക്ക് ബിഫോറിലത്തെ ആ രീതിയിൽ തിരിച്ചു കൊണ്ടുവരാൻ ഭയങ്കര പാടുപെടും. അത് തിരിച്ചു കൊണ്ടുവരണം വരെ നിങ്ങളൊന്ന് സഹകരിച്ച് പറ്റുന്നത്രയും, ഒരു പ്രാവശ്യമല്ല, പറ്റുന്നത്രയും ഡൊണേറ്റ് ചെയ്യാൻ ശ്രമിക്കാം. സോ അത്രയുള്ള ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറ്റുന്ന അത്രയും കേരളയിൽ ഈ പഴയ രീതിയിൽ കൊണ്ടുവരാനായിട്ട് ഡൊണേറ്റ് ചെയ്യുക. പറ്റുന്ന അത്രയും ചെയ്യുക. അത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താണ്. ബൈ. അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ അടുത്ത വീഡിയോയിൽ എങ്ങനത്തെ ആയിരിക്കും എനിക്കറിയില്ല കേട്ടോ. ഇപ്പോഴത്തെ അവസ്ഥ അനുസരിച്ചായിരിക്കും, അപ്പോഴത്തെ അവസ്ഥ അനുസരിച്ചായിരിക്കും ഞാൻ പിന്നെ വീഡിയോ ഉണ്ടാക്കുന്നത്. പിന്നെ എൻ്റെ സ്കൂളൊക്കെ പൂട്ടിക്കാണെങ്കിൽ എപ്പോഴാണ് തുറക്കണേന്ന് എനിക്കറിയില്ല. തുറന്നു കഴിഞ്ഞിട്ട് എങ്ങനെയായിരിക്കുമെന്ന് എനിക്കറിയില്ല. എന്ന് വെച്ചാൽ എന്ത് ചെയ്യാനും പൈസ വേണ്ടേ. അപ്പോൾ അതിനനുസരിച്ച് പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.